33 വർഷത്തെ എൻ്റെ കാവ്യജീവിതത്തിൽ എഴുതിയതിലേക്കും വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കവിതകളിലൊന്ന് ഞാനിവിടെ വായിക്കാം. നഗ്നൻ എന്നാണ് ആ കവിതയുടെ പേര്. 1990-കളിൽ എഴുതിയ കവിതയാണത്. ആ കവിത നിൻ്റെ ഉടൽ നിന്നെ എന്തു ചെയ്തു എന്ന കൊടും ക്രൂരമായ ഒരു ചോദ്യം ചോദിച്ചുകൊണ്ടാണ് ആ കവിത മുന്നോട്ട് നീങ്ങുന്നത്. ഈ കവിതയുടെ ഒരു വിപുലീകരണമാണ് 33 വർഷങ്ങൾക്ക് ശേഷം ഞാനിപ്പോൾ എഴുതിയ ഇതം പാരമിതം എന്ന നോവൽ. അതുകൊണ്ടാണ് ഈ കവിതയെക്കുറിച്ച് എനിക്ക് ഇത്രയേറെ സ്നേഹം തോന്നുന്നത്. കവിത ഞാൻ വായിക്കാം. നഗ്നൻ. നീ ആയിരുന്നു ആദ്യത്തെ സൂര്യവെളിച്ചത്തിലേക്ക് എന്നെ നഗ്നനാക്കിയത്. ഹൃദയത്തിൽ ഇടിയും മിന്നലും വർഷിച്ച് സ്നേഹത്തിലേക്ക് പേടിപ്പിച്ചത്. നിശബ്ദതയുടെ ദൈവരോധനം അറിയിച്ചത്. വിശ്വസിക്കുവാനുള്ള ദാഹമാണ് എന്നെ നിന്നിലെത്തിച്ചത്. വെണ്ണീറിൻ്റെ പെരുന്നാൾ ദിവസം ശരീരങ്ങളെ പിശാചുക്കൾ വിറപ്പിക്കുന്ന പാഴ്ജഡങ്ങളുടെ ജന്മരാത്രി. തെരുവുകളിൽ അലയുന്ന ധൂർത്ത നേത്രങ്ങളെ നീ മടക്കി വിളിച്ചു. നീ പണി തീരാത്ത യേശുവാണെന്ന്, അമലോത്ഭവനായ ദൈവപുത്രനാണെന്ന് ഞാൻ പരിഹസിച്ചു. ഭ്രാന്തിൻ്റെ കൊമ്പിളകുന്ന നേരങ്ങളിൽ ഒരു മുയലിന് പോലും നിന്നെ വേട്ടയാടാം. പ്രാവുകൾക്ക് ധാന്യം പോലെ കൊത്തിപ്പെറുക്കാം. തെളിയിക്കാൻ ബുദ്ധിമുട്ടായ വിശുദ്ധിയോ നീ. ഈ ഭൂമിയിലെ ഏറ്റവും ഇരുട്ടുള്ള പ്രഭാതം. മേഘാവൃത സൂര്യൻ. ദൈവത്തെ പോലെ നിന്ദിതൻ, നഗ്നൻ. ഒറ്റച്ചുണ്ടുള്ള വാക്കുകളുടെ അന്ധശബ്ദം. നിവർന്നു കത്തുന്ന മെഴുകുതിരി പോലെ തിളച്ചൊലിച്ചുവോ നിന്റെ തിക്ത വെളിച്ചം. പിന്നീട് അളിഞ്ഞുച്ഛിഷ്ടമായ സുഗന്ധങ്ങളുടെ നഗരഹവ്യമായിരുന്നു നീ. ഒരു നട്ടുച്ചയ്ക്ക് ചുഴലിയുടെ അടിയേറ്റു നീ വീണു. അതൊരു പുണ്യബാധയാണെന്ന് നീ പറഞ്ഞു. ദൈവപുത്രനെ പ്രസവിക്കുന്ന പെണ്ണിനെ തേടി അന്ന് നീ വേശ്യാതെരുവിലേക്ക് നടന്നു. നിന്റെ ഉടൽ നിന്നെ എന്തു ചെയ്തു? നിന്റെ ഉടൽ നിന്നെ എന്തു ചെയ്തു? ഗർവേറ്റു കരിഞ്ഞ ദീപാലങ്കൃത ശരീരങ്ങൾക്കിടയിൽ പൂപോലെ വിവസ്ത്രനായി ഉടൽവലയിൽ പിടയുന്ന പ്രാണൻ കണക്കെ. അഴുക്കുചാലുകളിൽ തെണ്ടികൾക്കൊപ്പം നിറനെഞ്ചിലൊരു ഉദ്യാനമുണ്ടാക്കി. ഭ്രാന്താശുപത്രിക്കും ധ്യാനകേന്ദ്രങ്ങൾക്കുമിടയിൽ അനന്തമായ ജപമാലയിൽ നീ കോർക്കപ്പെട്ടു. ഒരിക്കൽ ദില്ലിയുടെ മഞ്ഞിൽ യാചകരുടെ ശ്മശാനത്തിൽ ഒരു ഭ്രാന്തിക്ക് മുമ്പിൽ നീ മുട്ടുകുത്തി. ജന്മദോഷത്തിൻ്റെ വെയിൽ കാഞ്ഞ് അവളുടെ വിശുദ്ധ ഗർഭവുമായി വീട്ടിലെത്തി. പൂർവികരുടെ നിഴലുകളിൽ നിന്നും നീ പുറത്തായി. അതിരില്ലാത്ത തമാശകളും തെറികളും നിന്നെ ദിഗംബര രാത്രികളിലെ കോമാളിയാക്കി. പാട്ടിൻ്റെയും ചായത്തിൻ്റെയും ഞരമ്പുകളിൽ നീ കത്തിയാളി. ബിഥോവൻ ഒരു പാതിരാത്രിയാണ്, നീ പറഞ്ഞു. സ്വന്തം കരച്ചിൽ കേൾക്കാൻ കാതുകൾ മുറിച്ച ബധിര ഗായകനിൽ നീ തലതല്ലി വീണു. ഈ വെളുത്ത ക്യാൻവാസ് എൻ്റെ തൊലിയാണ്. ഇതിലെ നിറക്കൂട്ടുകൾ എൻ്റെ രക്തവും. അന്നൊരു സായാഹ്നത്തിൽ കടലിൻ്റെ അന്തർജലത്തിൽ നീ എൻ്റെ മകളെ കുളിപ്പിച്ചു. ദൈവത്തിനൊരു ഉടുപ്പു തുന്നാൻ അവളുടെ അളവെടുത്തു നീ പോയി. ചിത്തരോഗത്തിൻ്റെ സ്നാനഘട്ടങ്ങളിൽ ചത്തു നിൽക്കുന്നു രുചികെട്ട മത്സ്യങ്ങൾ. സ്വപ്നത്തിനൊപ്പം തോറ്റു നിൽക്കുന്നു എൻ്റെ പ്രിയൻ. ഒരു കണ്ണിൽ ഓർമ്മയുടെ ചുടുജലം, മറുകണ്ണിൽ മറവിയുടെ കുളിർനിലാവ്. പേറ്റുതീർന്നപ്പോൾ മനസ്സെല്ലാം പതിരായി. കരടുള്ള മണ്ണിൽ കുത്തേറ്റ വിത്തിൽ ഊറക്കിട്ട ചർമ്മങ്ങളിൽ ഭ്രൂണഹത്യ ചെയ്യപ്പെട്ട യേശു തന്നെയോ നീ. ഭയക്ഷുദ്രമായ അന്ധകാരനഴിയിൽ കീഴടങ്ങാത്ത കടലിൽ എവിടെയാണ് നിന്റെ പിറവിക്കരച്ചിൽ? പത്തി ചതഞ്ഞ് പിടയും മുമ്പേ മരണം നന്ന് മാനികൾക്ക്. ഭൂമി തിന്നു തീർക്കും മുമ്പേ പിറന്നതുപോലെ നീ മരിച്ചു.